വെൽക്കം ടു ഈപ്പൂസ് കിച്ചൺ. ഇന്ന് വരെ ആരും ചെയ്യാത്ത ഒരു റെസിപ്പിയുമായിട്ടാണ് ഞാൻ വരുന്നത്. ചക്കപ്പഴം കിഴി നല്ല ടേസ്റ്റുള്ള റെസിപ്പിയാണ്. ഞാനിവിടെ കുഴി ചക്കപ്പഴമാണ് എടുത്തിരിക്കുന്നത്. നല്ലതായി കുരുവെല്ലാം കളഞ്ഞ് മിക്സിയിൽ ചെറുതായി ഒന്ന് കറക്കിയെടുത്താണ്. പരിക്കൽ ചക്കപ്പഴമാണെങ്കിലും ഇതുപോലെ ഒന്ന് വേവിച്ചെടുത്തിട്ട് ഇതുപോലെ ചെയ്താൽ മതി. അതിലേക്ക് ആവശ്യത്തിനുള്ള അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ വറുത്ത അരിപ്പൊടിയാണ് ചേർക്കുന്നത്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ഒരു കപ്പ് തേങ്ങയും ഒരു ടേബിൾ സ്പൂൺ ചെറിയ ജീരകവും അല്പം ഏലക്ക പൊടിച്ചതും ചേർത്ത് ഒരു കപ്പ് ശർക്കര പാനിയും ചേർത്ത് നല്ലതായി മിക്സ് ചെയ്തെടുക്കുക. നല്ലതായി മിക്സ് ചെയ്തെടുത്തതിന് ശേഷം വാഴയില എടുത്ത് അടുപ്പിൽ വെച്ച് ചെറുതായി വാട്ടിയതിന് ശേഷം ചെറുതായി കീറിയെടുത്ത് അതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മാവ് ഇതുപോലെ എടുത്ത് കിഴി കെട്ടി വയ്ക്കുക. ശേഷം ഇഡ്ഡലി പാത്രത്തിൽ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് തിളച്ചു വരുമ്പോൾ ഇഡ്ഡലി തട്ട് വെച്ച് കൊടുത്ത് അതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന കിഴിയെല്ലാം വെച്ച് കൊടുത്ത് അടച്ച് വെച്ച് 10 മിനിറ്റ് ആവിയിൽ വേവിച്ചെടുക്കുക. നമ്മുടെ ചക്കപ്പഴം കിഴി റെഡിയായിട്ടുണ്ട്. നമുക്ക് ഒരെണ്ണം തുറന്നു നോക്കാം. വാഴയിലയുടെ മുറിവും ഏലക്കാൻ ജീരവും എല്ലാം കൂടി നല്ല അടിപൊളി ടേസ്റ്റുള്ള ഒരു റെസിപ്പിയാണിത്. എല്ലാവരും ഇതുപോലെ തയ്യാറാക്കി നോക്കണം. അടുത്ത വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.